ഫ്രണ്ട്സ്, വെൽക്കം ബാക്ക് ടു മൈ ചാനൽ. അപ്പൊ ബിഗ് ബോസ് സീസൺ 5 ലൈവ് അപ്ഡേറ്റാ പറയുന്നത്. ഇതുവരെ ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇങ്ങനത്തെ ഒരു സംഭവം ഉണ്ടായിട്ടുണ്ടാവില്ല. കഴിഞ്ഞ പ്രാവശ്യം ലാലേട്ടൻ വേണമെങ്കിൽ പോവൊക്കെ ചെയ്ത് നിങ്ങൾ കണ്ടാണല്ലോ. ഷോ നിർത്തിയിട്ട് പോവുകയാണ് ചെയ്ത്. അതെന്തായിരുന്നു സംഭവം? സാഗറും പഴയ ക്യാപ്റ്റൻ സ്ഥാനം മാറുന്നു പുതിയ ക്യാപ്റ്റന്. അപ്പൊ പുതിയ ക്യാപ്റ്റനായി സാഗർ മുന്നോട്ട് വരുന്നു. അപ്പൊ ഒരു ഡിമാൻഡ് മുന്നിലോട്ട് വെക്കുന്നു. ഞങ്ങളെ മോശം വർത്താനം പറഞ്ഞിട്ടുണ്ട്, അപ്പൊ അതിനൊരു ക്ഷമ പറഞ്ഞിട്ട് കയ്യിലോട്ട് ഈ ബാൻഡ് അങ്ങ് കെട്ടിയാൽ മതി എന്ന് സാഗർ അങ്ങ് നിലപാടെടുക്കുന്നു. ക്ഷമ പറയില്ല എന്നുള്ള നിലപാട് നമ്മുടെ മാരാരും എടുക്കുന്നു. അങ്ങനെ വന്നപ്പോ അവിടെ കിടന്ന് തർക്കമാവുന്നു. അവസാനം തർക്കം കൂടി ഭയങ്കര അടി നടക്കുന്നു. അടിക്കൊടുവിൽ എന്തോ സംഭവിക്കുന്നത് വെച്ചാൽ ലാലേട്ടൻ മടങ്ങി പോകുന്നു. പിന്നീട് അങ്ങനെ നാഥനില്ലാ കളരി പോലെ ബിഗ് ബോസ് നീങ്ങിക്കൊണ്ടേ ഇരിക്കുകയായിരുന്നു. ക്യാപ്റ്റൻ ഇല്ല അവിടെ. അവർക്ക് തന്നെ എന്ത് ചെയ്യണമെന്ന് അറിയില്ലായിരുന്നു. പക്ഷെ ഇപ്പൊ ലൈവിൽ നടന്ന കാര്യം, ബിഗ് ബോസ് ഇവരെ വിളിച്ചു. എല്ലാവരും ലിവിംഗ് റൂമിൽ വന്നിരിക്കാൻ പറഞ്ഞു. ഒരു മുഖവരയില്ലാതെ ഒരൊറ്റ പ്രഖ്യാപനമാണ്. സാഗർ കൊടുത്ത ക്യാപ്റ്റൻ സ്ഥാനം അത് വിലപേശി ഇങ്ങനെയൊരു മോശമായ അവസ്ഥയിലേക്ക് കൊണ്ട് എത്തിച്ച സാഗറാണ്. അത് കാരണം സാഗറിന്റെ ആ ക്യാപ്റ്റൻ സ്ഥാനം എടുത്തു കളയുന്നു എന്ന് പറഞ്ഞു. എല്ലാരും കണ്ണു തള്ളി ഇങ്ങനെ നോക്കിയിരുന്നു. അപ്പൊ തന്നെ അടുത്ത വാചകം വന്നു. കൂടുതലൊന്നും പറയാല്ല, മണ്ണും ചാരിയൊന്നും പെണ്ണിനെ കൊണ്ട് പോയെന്ന് പറഞ്ഞാല് തൊട്ടടുത്ത അന്ന് മത്സരാർത്ഥി ആരായിരുന്നു? റെനീഷ. അപ്പൊ റെനീഷയായി ഇപ്പോഴത്തെ പുതിയ ക്യാപ്റ്റൻ. ഇപ്പൊ അവിടെ ഇങ്ങനെ ഓരോരുത്തർക്കുള്ള ഡ്യൂട്ടി കൊടുത്തോണ്ടിരിക്കുകയാണ്. സത്യം പറഞ്ഞാല് റെനീഷ വിഷുവിനിപ്പുറം ഒരു സ്ത്രീകളുടെ ഭാഗത്തുനിന്ന് ഒരു ക്യാപ്റ്റൻ ഉണ്ടാകണം എന്നൊക്കെ ആഗ്രഹിച്ചിരുന്നു. ഇത്ര പെട്ടെന്ന് അവിടുത്തെ പുരുഷ കേസരികളോട് മത്സരിച്ച് ഒരു സ്ത്രീക്ക് ഗെയിമിൽ പെട്ടെന്ന് എത്താൻ പറ്റുമെന്നുള്ളൊരു സംശയം ഉണ്ടായിരുന്നു. പക്ഷെ ഒന്ന് ആലോചിച്ച് ഇവര് തമ്മിലുള്ള കൂട്ടയടി കാരണം റെനീഷ വെറുതെ നോക്കുന്ന റെനീഷയ്ക്ക് ഇപ്പൊ ക്യാപ്റ്റൻ സ്ഥാനം കിട്ടി. റെനീഷ് നല്ലപോലെ പെർഫോം ചെയ്യുകയും ചെയ്യും. അത് നമുക്ക് കണ്ടറിയാവുന്നതാണ്. ആ കുട്ടി ഭയങ്കര ആക്റ്റീവാണ്. അപ്പൊ ഏതായാലും കിട്ടിയ ഒരു സ്ഥാനം വെറുതെ, ശരിക്കും പറഞ്ഞാൽ സാഗറിന് ആ ഒരു ക്യാപ്റ്റൻ സ്ഥാനം ലാലേട്ടൻ പറഞ്ഞത് ആ ബാഡ്ജ് ധരിപ്പിക്കുക എന്ന് പറഞ്ഞു. സാഗർ എന്തായിരുന്നു അവിടെ ചെയ്യേണ്ടത്? ആ ബാഡ്ജ് മേടിക്കുക, ക്യാപ്റ്റൻ സ്ഥാനം ഏറ്റെടുക്കുക. ലാലേട്ടൻ നിൽക്കുമ്പോ തന്നെ വഴക്കുണ്ടാക്കിയാലേ പറ്റുള്ളൂ. ആ ലാലേട്ടൻ അവിടെ നിന്ന് പോയി കഴിഞ്ഞതിന് ശേഷം ഇതൊക്കെ വേണേ ചോദിക്കോ പറയുകയോ ഒക്കെ ചെയ്യാൻ ഇഷ്ടം പോലെ അവസരം ഉണ്ടായിരുന്നു. അതൊന്നും ചെയ്യാതെ ഓൺ ദ സ്പോട്ടിൽ തന്നെ വേണമെന്ന് പറഞ്ഞ് പിടിച്ച് തള്ളുകയും വലിയ പ്രകടനം എല്ലാം കാഴ്ചവെച്ച് ഒരു പട്ടി ഷോ അങ്ങോട്ട് നടത്തി. അതിന്റെ കൂടെ അവര് സെറീന, റെനീഷ എല്ലാരും കൂട്ടി സാഗറിനെ സാഗറാണ് സാധാരണ രീതിയിൽ ഒരു വലിയ സംസാരം ഇല്ലാതെയൊക്കെ മുന്നോട്ട് പൊക്കോണ്ടിരുന്നത്. ശരിക്കും കേട്ടിട്ട് പോലുമുള്ള കാര്യമില്ല. എന്നിട്ടും ഏതായാലും വരാനുള്ളത് വഴി തങ്ങയെന്ന് പഴമക്കാര് പറയുന്ന പോലെ ആ ക്യാപ്റ്റൻ സ്ഥാനം തെറിച്ച്. പിന്നെ ഈ കൂടെ മറ്റൊരു കാര്യം പറയാനുള്ളതെന്ന് വെച്ചാൽ പനി ആയതുകൊണ്ട് തൊണ്ട അത്ര ശരിയല്ല, അതാണ് പ്രശ്നം. മറ്റൊരു കാര്യം പറയാനുള്ള, ഇന്നലെ ലൈവിൽ കേട്ട ഒരു കാര്യമാട്ടെ, ഈ കൂടെ പറയാതിരിക്കാൻ തോന്നുന്നില്ല. ഓരോരുത്തരുടെ ഓരോ പ്രസ്താവനകളും ഓരോരുത്തരുടെ സ്വഭാവവും സാഹചര്യം അനുസരിച്ച് മാറുന്നത് എങ്ങനെയാന്ന് വെച്ചാൽ, നമ്മുടെ അഖിൽ മാരാർ പോകുന്നതിന് മുന്നേ ഉണ്ണിമൂന്തനെ കൂവാൻ വേണ്ടി ഡോക്ടർ റോബിൻ പൈസ കൊടുത്തു എന്നും പറഞ്ഞ ഒരു പ്രസ്താവന ചാനൽ ചർച്ചകളിൽ വന്നിരുന്ന് വിളിച്ചു കൂവി പറഞ്ഞ് ഒരു പ്രശ്നം ഉണ്ടാക്കിയത് നിങ്ങൾക്ക് എല്ലാം അറിയാം അല്ലേ? ആ സംഭവം അവിടെ കിടക്കട്ടെ. അങ്ങനെ പറഞ്ഞേച്ചു പോയ അഖിൽമാരാര് ഇപ്പൊ ഇന്നലെ രാത്രിയില് ലൈവില് ന്യൂസുമായിട്ട് അഖിൽമാരാർ ഒരു ചർച്ച നടത്തുന്നുണ്ട്. ഈ ക്ഷമ പറയാൻ വേണ്ടി വന്ന സാഹചര്യത്തെ കുറിച്ച് ചർച്ച വരുമ്പോൾ പറയാണ്, കാണാതെ ഒരു കാര്യം പറയരുത്, നമ്മൾ കാണാതെ ഒരു കാര്യം പറയരുത്. ഞാൻ നിങ്ങളെ പറയുന്നത് നിങ്ങൾ കേട്ടില്ലല്ലോ, വേറെ സെറീനയും റെനീഷയൊക്കെ പറഞ്ഞിട്ടല്ലേ നിങ്ങൾ ഇത് പറയുന്നത്, നിങ്ങൾ കാണാതെ ഒരു കാര്യം പറയരുതെന്ന് ഒരു വലിയ പ്രസ്താവന അഖിൽമാരാർ ഇന്നലെ രാത്രിയിൽ അവിടെ പറയുന്നുണ്ട്. ഈ കാര്യം നമുക്ക് വേണം തിരിച്ചു വയ്ക്കാം. ഉണ്ണിമൂന്തനെ കൂവാൻ ഡോക്ടർ റോബിൻ പറയുന്നത് മാരാര് കണ്ടിട്ടാണോ ചാനൽ ചർച്ച പോയിരുന്നു വിളമ്പിയത്? എന്തറിഞ്ഞിട്ടാ മാരാര് അന്ന് അത് പറഞ്ഞത്? അപ്പൊ മാരാരുടെ കേസ് ഇപ്പൊ ബിഗ് ബോസിൽ വന്നപ്പോ മാരാര് പറയാ കാണാതെ ഒരു കാര്യം പറയാൻ പാടില്ലെന്ന്. അവനവന്റെ കാര്യം എത്തിയപ്പോ അത് അങ്ങനെയായി. പക്ഷെ റോബിൻ ആരാണ്, റോബിൻ ഏതാണ്, എന്താണ്, ഇതൊന്നും അഖിൽമാരാർക്കറിയില്ല, ശരിക്കും അറിയില്ല. പക്ഷെ ആരോ ചാനൽ ചർച്ചയ്ക്ക് പോയപ്പോ പറഞ്ഞു വിട്ടു ഉണ്ണിമൂന്തനെ കൂവാൻ വേണ്ടി ഡോക്ടർ റോബിൻ 20,000 രൂപ മുടക്കിയിട്ടുണ്ടെന്ന്. ഉടനെ അവിടെ പോയിരുന്ന് അതങ്ങ് ഛർദ്ദിച്ചു. അത് കഴിഞ്ഞ് പിന്നെ വീട് കിടന്ന് ഉരുണ്ട് കളിക്കുമായിരുന്നു. ഇപ്പൊ സ്വന്തം കാര്യം എന്ന പ്രസ്താവന ഇറക്കി കാണാതെ പറയാൻ പാടില്ലായിരുന്നു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. താങ്ക് യു ഫോർ വാച്ചിങ്. ഓക്കെ, ബൈ.